യേശുവേ സ്തുതി, യേശുവേ ആരാധന. എല്ലാ മക്കളും ശാന്തമായി നമ്മുടെ സ്വസ്ഥാനങ്ങളിൽ ഇരിക്കുക. കർത്താവ് ഇന്ന് നമ്മോട് സംസാരിക്കാൻ പോവുക. ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ 2 മണിക്കൂർ മുമ്പ് നടക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. നടക്കാൻ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഒത്തിരി പേര് അതിലെതിരെ വൈകുന്നേരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വ്യക്തികളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അച്ഛന്റെ കയ്യിൽ മാത്രം ഒരെണ്ണം ഇല്ല, ബാക്കി എല്ലാവരുടെ കയ്യിലും ഒരു സാധനമുണ്ട്. അവരെല്ലാം ഒരു പട്ടീനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ പ്രിയപ്പെട്ടവരെ, എല്ലാരും എന്ത് ഈ പട്ടീനെ പിടിച്ചുകൊണ്ട് നടക്കാൻ കാരണം, ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛൻ അമേരിക്ക വന്നിട്ട് 3 വർഷമായിട്ടുണ്ട്. അവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ പട്ടീനെയും പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഞാൻ കണ്ടത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് ഓരോരുത്തരോടും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കൽപ്പനയായി അവിടെ തന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാ. ദൈവം എന്ത് പറഞ്ഞോ അതിൻ്റെ അകത്ത് വെള്ളം ചേർക്കാതെ നാം ഓരോരുത്തരും അനുസരിച്ച് കഴിയുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കാത്തതിന് കാരണം ദൈവത്തിന്റെ കൽപ്പനകളിൽ വെള്ളം ചേർത്തുകൊണ്ടും കോംപ്രമൈസിന് തയ്യാറാവതുകൊണ്ടാണ്. എന്നാ പ്രിയപ്പെട്ടവരെ, ദൈവം ആയ കർത്താവ് അവിടുന്ന് മോശയോട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. മോശയ്ക്ക് അവിടുന്ന് കൽഫലകങ്ങൾ നൽകിയപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ള കൽപ്പന അവിടെ നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത് ദൈവം നൽകിയിരിക്കുന്ന കൽപ്പനയാണ്. എന്നാ പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും. പുറപ്പാടിന്റെ പുസ്തകം 32-ാം അധ്യായം 12-ാം തിരുവചനം പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഹല്ലേലൂയ. കണ്ടോ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുക, ദൈവം നിനക്ക് തന്നിരിക്കുന്ന ഈ ദേശത്ത് ദീർഘകാലം കൃപയോടുകൂടി ജീവിക്കണമോ, സമൃദ്ധിയോടുകൂടി ജീവിക്കണമോ, ഐശ്വര്യത്തോടുകൂടി ജീവിക്കണമോ, മാതാപിതാക്കളുടെ അനുഗ്രഹം നിനക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നിന്റെ മാതാവിനെയും പിതാവിനെയും നീ ബഹുമാനിക്കണം. വീണ്ടും നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 16-ാം തിരുവചനം വീണ്ടും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുക. നീ ദീർഘനാൾ ജീവിച്ചിരിക്കുവാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകുവാനും വേണ്ടി അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നത് പോലെ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ ഒരിക്കലും ഒരു സ്ഥലത്ത് ധ്യാനിപ്പിക്കുവാൻ വേണ്ടി അമേരിക്കയിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ധ്യാനത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ഉൾക്കാഴ്ച കിട്ടിയ. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, ഇദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കൾ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, അവര് ഭക്ഷിച്ചില്ലെങ്കിലും മക്കളെയൊക്കെ ഊട്ടി വളർത്തി നല്ല നിലയിലാക്കി. 9 മക്കൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ ഇന്ന് 90 വയസ്സായ അമ്മയും 93 വയസ്സായ അപ്പനും ഇന്ന് നാട്ടിൽ എന്താ പറയുക, ജയിൽവാസം പോലെ ഒരു വലിയ കെട്ടിടം, ഒരു വീടുണ്ടാക്കി അതിൻ്റെ അകത്ത് താമസിക്കുക. 9 മക്കളും ഈ അമേരിക്കയിലാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന് ആ ധ്യാനത്തിന് ഒരു ഉൾക്കാഴ്ച കിട്ടുകയാണ്. എന്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നെയും എന്റെ സഹോദരങ്ങളെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഈ മാതാപിതാക്കൾ അവിടെ ജീവിതത്തിന്റെ സഹായത്തിൽ മക്കള് കൂടെ ഉണ്ടാവാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ ഒരു സാമീപ്യം ആവശ്യമുള്ള ഒരു സമയത്ത് ഞങ്ങൾ അവിടെ മാതാപിതാക്കൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുവാൻ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന് ഒരു ഡ്രൈവറെ നിർത്തി കൊടുത്തിട്ടുണ്ട്. അവരാണ് മാതാപിതാക്കളുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ആ ധ്യാനത്തെ തീരുമാനമെടുക്കുക, ഞാൻ എന്തു വന്നാലും ഇവിടേക്ക് വലിയ സമ്പത്തും കാര്യങ്ങളും നേട്ടങ്ങളും ജോലി എല്ലാം കിട്ടുന്നുണ്ടെങ്കിലും എന്റെ പ്രഥമമായ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കാതെയാണ് ഇവിടെ നിൽക്കുന്നത്. എന്റെ മാതാപിതാക്കളെ ഞാൻ ബഹുമാനിക്കണം. ആ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം 2 പേരുടെയും ജോലി നഷ്ടപ്പെടുത്താതിരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും നാട്ടിലേക്ക് പോവുകയാണ്.
അദ്ദേഹം ഇവിടെ ജോലി ചെയ്തു. എന്നിരുന്നാലും പറ്റുന്ന സമയങ്ങളെല്ലാം അദ്ദേഹം നാട്ടിലേക്ക് പോയി മാതാപിതാക്കളെയും തന്റെ കുടുംബത്തെയും അദ്ദേഹം ശുശ്രൂഷിച്ചു. ഇതിനുശേഷം ഞാൻ ഓർക്കുക, ഈ കുടുംബം ആ നാട്ടിലേക്ക് ചെന്ന് ഏകദേശം ഇദ്ദേഹത്തിന്റെ ഈ അപ്പാപ്പനെ അമ്മാമയെ സംബന്ധിച്ച പേരക്കിടാങ്ങളെയൊക്കെ നാട്ടിലെ കൊച്ചുങ്ങളാണ്. അവരെയൊക്കെ സ്കൂളിൽ ചേർത്തിയതിനു ശേഷം ഈ അമ്മയുടെയും കൂടെ ഏകദേശം 2 വർഷക്കാലമാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ജീവിച്ചത്. കാരണം അതിനുള്ളിൽ ഈ അപ്പനും അമ്മയും 93 90 വയസ്സായ മാതാപിതാക്കൾ മരിക്കുക. ഇതിനുശേഷം എന്നെ പലപ്പോഴും വിളിക്കാറുണ്ട്. ഈ വ്യക്തി എന്നോട് പറയുകയാണ്, അച്ഛനെ അന്ന് ആ ധ്യാനത്തിന് ദൈവം ഞങ്ങൾക്ക് നൽകിയ ഒരു ഉൾക്കാഴ്ചയായിരുന്നു മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ സന്തോഷമുണ്ട്. അമ്മയുടെ മരണക്കിടക്കയിൽ ആ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക ഞങ്ങൾ അവിടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വലിയ സന്തോഷമുണ്ട്. ഒരുപക്ഷെ ആ മാതാപിതാക്കൾക്ക് അവിടെ ജീവാത്തിന്റെ സായാഹ്നത്തിൽ ഞങ്ങളുടെ സാക്ഷ്യവും സ്നേഹവും കൊടുക്കാതെ ഒരുപക്ഷെ അവർ മരിച്ചു പോയിരുന്നുവെങ്കിൽ ഇന്നും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളില് വല്ലാത്ത കുറ്റബോധമായി തീർന്നേനെ. ഈ മനുഷ്യൻ വലിയ സന്തോഷത്തോടുകൂടെ എന്നെ വിളിച്ചു പറയും. ഇപ്പോഴും എന്നെ വിളിക്കാനുള്ള കാരണം അതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ദേശത്ത് നമുക്ക് അനുഗ്രഹം ഉണ്ടാവണോ, അഭിഷേകം ഉണ്ടാവണോ, നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. അവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വലിയ സമ്പത്തൊന്നുമല്ല, അതിനേക്കാൾ ഉപരിയായി നമ്മുടെ സ്നേഹവും സാന്നിധ്യവുമാണ് ഇന്ന് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് ആവശ്യം. എല്ലാവരും ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 2-ാം തിരുവചനം പറയുകയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ള കാര്യം, പ്രിയപ്പെട്ടവരെ, ഇത് ആരാഗ്രഹിക്കുന്ന? കർത്താവ് കൽപ്പനയായി തന്നിരിക്കുന്ന, ഇത് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമാണ് അവിടെ തന്നിരിക്കുന്നത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് കാണാൻ സാധിക്കും ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 32-ാം തിരുവചനം. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 32-ാം തിരുവചനം. പ്രായം ചെന്ന് നരച്ചവരുടെ മുമ്പിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. അച്ഛൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാവരും ഒന്ന് കേട്ടോ. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 32-ാം തിരുവചനം പറയുകയാണ്, പ്രായം ചെന്ന് നരച്ചവരുടെ മുമ്പിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യത്തിൽ പ്രായമായവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയും അവരുടെ ബഹുമാനമൊക്കെ കാണിക്കുന്ന ഒരു ട്രഡീഷൻ, പാരമ്പര്യം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പല കുടുംബങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ദുരാവസ്ഥ നമ്മൾ കാണുന്നതാണ്. മാതാപിതാക്കളെയും പ്രായമുള്ളവരോടൊന്നും ബഹുമാനമില്ലാത്ത അവസ്ഥ, അതോടൊപ്പം തന്നെ പേര് വിളിക്കുന്ന അവസ്ഥ. ഇതൊന്നും നമ്മുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമല്ല. അവരുടെ ബഹുമാനത്തിൽ മക്കളെ വളർത്തണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മളൊക്കെ എങ്ങനെയാ അത് പഠിച്ചത്? നമ്മുടെ മാതാപിതാക്കൾ വേണ്ട സമയത്ത് അതിന് ശിക്ഷണം തന്നതുകൊണ്ടാണ് നമ്മളൊക്കെ പഠിച്ചത്. നമ്മുടെ മക്കളെയും അത് പഠിപ്പിക്കണം. നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു വൈദികം കടന്നു വരുമ്പോൾ നമ്മുടെ പാരമ്പര്യമുണ്ട്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെയും കൊണ്ട് സ്തുതി ഏൽപ്പിക്കുന്ന ഒരു കടമ നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് അച്ഛൻ നിന്ന് ഒരു സ്തുതി ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാറ്, ഞാൻ സാധാരണ ചെയ്യാറ്, ഒരു സ്തുതി ഇങ്ങോട്ട് തന്നേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മക്കളെയൊക്കെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും അത് പഠിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, സ്തുതി കൊടുക്കുവാനും മുതിർന്നവരെ ബഹുമാനിക്കുവാനും ഉള്ള ട്രെയിനിങ്, ശിക്ഷണം നമ്മുടെ മക്കൾക്ക് അവിടുന്ന് കൊടുക്കണം എന്ന് കർത്താവിന്റെ വചനം നമ്മെ അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തവുമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിന് വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദീർഘകാലം ജീവിക്കുവാനും നന്മയും കൈവരണോ, ഈ മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാതെ നമുക്ക് സാധിക്കുകയില്ല. ഹല്ലേലൂയ. ഇനി നമുക്ക് മുട്ടുകൾ കുത്തി നിൽക്കാം. ഇന്ന്
അച്ഛൻ നമ്മളെ ആസ്വദിക്കാൻ പോവുകയാണ്. നമുക്ക് 2 കരങ്ങളും തുറന്നു പിടിച്ചുകൊണ്ട് ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവ് നിറയും. തിന്മയുടെ സ്വാധീന വലയങ്ങൾ വിട്ടുപോകും. അതോടൊപ്പം തന്നെ തടസ്സങ്ങൾ നീങ്ങിപ്പോകും. അതുകൊണ്ട് നമുക്ക് 2 കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് അങ്ങോട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് എല്ലാ മക്കളും ഹല്ലേലൂയ ഹല്ലേലൂയ നിറയട്ടെ കർത്താവേ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ വചനത്തിന് അഭിഷേകം നിറയട്ടെ. കൃപകൾ അവിടെ നൽകട്ടെ. ഓരോരുത്തരെയും കുടുംബങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ, അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. ഈശോയെ മക്കളെ അനുഗ്രഹിക്കണമേ, യുവതിയുവാക്കളെ അനുഗ്രഹിക്കണമേ, കൊച്ചുകുട്ടികളെയും വിദ്യാർത്ഥിനികളെ അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിന്റെ വലിയ അഭിഷേകം ചാവറ മിനിസ്ട്രിയിൽ സംബന്ധിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും സമൂഹത്തിനും അനവരതം ലഭിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തിരുവചനത്തിന്റെ ശക്തിയാൽ, കൂദാശകളുടെ ശക്തിയാൽ, പരിശുദ്ധാത്മ അഭിഷേകത്താൽ കർത്താവെ എല്ലാ കുടുംബങ്ങളെയും മക്കളെയും മാതാപിതാക്കളെയും യുവതിയുവാക്കളെയും കൊച്ചുകുട്ടികളെയും വിദ്യാർത്ഥിനികളെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും വൈദികരെയും ഏകസ്ഥരെയും സന്യസ്തരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.